ഹലോ ഫ്രണ്ട്സ്, ഈസി വേൾഡ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു തെരണ്ടി മീൻ കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പുളിയോടുകൂടി മുളകിട്ട് വെച്ച തെരണ്ടി മീനിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി നമ്മളിവിടെ 20ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 6 അല്ലി വെളുത്തുള്ളി, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറിക്ക് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മൾ പൊടികളൊക്കെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1/2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി അധികം ആവരുത്, കയ്പ്പ് വരും. ഇത്രയും ഇട്ടതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് തക്കാളി ഒന്നും ആഡ് ചെയ്യുന്നൊന്നുമില്ല. ഇപ്പം ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടികളുടെ എല്ലാം അളവ് കൂട്ടേണ്ടതും കുറയ്ക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചും പൊടികൾ ചേർക്കേണ്ടതാണ്. നമ്മൾ മീനുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അടിയിലൊന്നും പിടിക്കാതെ. വലിയ അങ്ങ് അധികം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മുടെ മീനുകൾ പൊടിഞ്ഞു പോകും. ഇതേപോലെ പതിയെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തെരണ്ടി മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം അധികം ഇല്ലാതെ നല്ലൊരു കുറുകിയ ഗ്രേവിയിലാണ് നമ്മൾ മീൻ കറി എടുക്കാൻ പോകുന്നത്.
നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി തെരണ്ടി മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ തെരണ്ടി മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്